സൗഹൃദത്തിൻ്റെ ഗന്ധം പരത്തിക്കൊണ്ടവൾ നടന്നു. വഴിയോരങ്ങളിലൂടെ, വരാന്തകളിലൂടെ, ഓരോ മനസ്സുകളിലൂടെ. സൗഹൃദത്തിൻ്റെ മാധുര്യത്തെ തിരിച്ചറിയാൻ എനിക്ക് അവൾ വേണ്ടി വന്നു. എല്ലാ പ്രണയത്തെയും പോലെ എൻ്റെ സൗഹൃദത്തിലും പ്രണയത്തിൻ്റെ വേരുകൾ വളരാൻ തുടങ്ങി. സൗഹൃദമെന്ന മഹാപ്രതിഭാസത്തോട് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണെന്നറിഞ്ഞിട്ട് എന്നിച്ഛയുടെ പുറകെ അലഞ്ഞു ഞാൻ. ഞങ്ങൾക്കിടയിലെ ഓരോ സംസാരങ്ങളും പ്രണയഗീതങ്ങളായി എൻ്റെ കാതുകളിൽ നിന്നു. പൂർണ്ണമായും എൻ്റെ സൗഹൃദം അവളുടെ അഴകിൻ്റെ മുന്നിൽ മുക്കുവിട്ടു. എൻ്റെ പ്രണയം പൂത്തുലയാനായി എൻ്റെ വാക്കുകൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. ഓരോ നോക്കിലും എൻ്റെ പ്രണയം വല്ലാതെ ഭംഗിയുള്ളതായി തോന്നി. പക്ഷേ അവളോടുള്ള എൻ്റെ പ്രണയം കുറയാൻ തുടങ്ങി. സംസാരങ്ങൾ കുറഞ്ഞെങ്കിലെന്താ, നോട്ടങ്ങൾ കുറഞ്ഞെങ്കിലെന്താ, ഇടപഴകുന്നത് കുറഞ്ഞെങ്കിലെന്താ, പ്രണയം അതിൻ്റെ അനശ്വര സ്ഥാനത്ത് നിലകൊള്ളുന്നുണ്ട്. ഈ വാക്കുകൾ എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടി. ഒരു നിമിഷത്തേക്ക് ഞാൻ ചിന്തകളിലാർന്നു. ഞാൻ തിരിച്ചറിയാൻ തുടങ്ങി, എൻ്റെ ഉള്ളിൽ അവളോടുള്ള നൈമിഷികമായ ഒരിറ്റ് ഇഷ്ടത്തിനപ്പുറം മറ്റൊന്നുമില്ല. പറയാതെ കൂട്ടിവെച്ചൊരിഷ്ടം. യാഥാർത്ഥ്യമല്ലെന്നറിഞ്ഞ നേരം തളരാതെ പിടിച്ചു നിർത്തിയത് എന്നിലെ ആ പ്രതിഭാസമായിരുന്നു, സൗഹൃദം. ഇന്ന് ഞാൻ അവളെ നോക്കിക്കൊണ്ടിരുന്നു, സംസാരിച്ചുകൊണ്ടിരുന്നു, ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. എന്നിലെ പ്രണയഗ്രന്ഥികളെക്കാൾ തീവ്രത സൗഹൃദത്തിനെന്ന് തിരിച്ചറിഞ്ഞു ഞാൻ. ഇതെല്ലാം ഓർക്കാൻ ഏറെ സുഖമുള്ള പഴങ്കഥകൾ മാത്രം. ഇന്നവൾ എൻ്റെ കൺമുന്നിൽ നിന്നും മായ്ക്കപ്പെട്ടിരിക്കുന്നു. പണ്ടൊരിക്കൽ എൻ്റെ മനസ്സിൽ വരച്ചിട്ടൊരു രൂപമല്ലാതെ മറ്റൊന്നും എനിക്ക് ഓർമ്മയില്ല. മൃദുലമായി തിളങ്ങുന്ന അവളുടെ മുഖം അതെൻ്റെ കണ്ണിൽ മങ്ങിയിരിക്കുന്നു. സൗഹൃദം എന്നൊരമ്മ പെറ്റ സഹോദരങ്ങളിൽ ഏറെ ദൂരം അകന്നിരിക്കുന്നു. എൻ്റെ യാത്ര ഇനിയും തുടരുന്നു. വീണ്ടും വീണ്ടും യാത്രകളുമായി.